ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നോളജ് ടെഷർ. 20 വർഷത്തിൽ 1 ഇഞ്ച് വലിപ്പം കൂടുന്ന പ്രതിമ കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നില്ലേ? ഒട്ടേറെ വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും കലവറയാണ് ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലുള്ള യാഗന്തി ഉമാ മഹേശ്വര ക്ഷേത്രം. സഞ്ചാരികളും വിശ്വാസികളും ഒരുപോലെ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഈ ക്ഷേത്രം 15-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ സംഗമ രാജവംശത്തിലെ രാജാവായിരുന്ന ഹരിഹര ബുക്കരായനാണ് നിർമ്മിച്ചത്. ക്ഷേത്രത്തിന് മുമ്പിലുള്ള നന്ദി വിഗ്രഹത്തിന് വലിപ്പം കൂടി വരുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. ഓരോ 20 വർഷത്തിലും വിഗ്രഹം 1 ഇഞ്ച് വീതം വളരുന്നുണ്ടെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥിരീകരിച്ചു. ഉള്ളിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ കാരണം വികസിക്കുന്ന ഒരു തരം പാറയിലാണ് ഈ വിഗ്രഹം കൊത്തിയെടുത്തിട്ടുള്ളത് എന്നതാണ് ഇതിന് നൽകുന്ന ശാസ്ത്രീയമായ വിശദീകരണം. കലിയുഗത്തിന്റെ അവസാനമാകുമ്പോൾ ഈ പ്രതിമയ്ക്ക് ജീവൻ വയ്ക്കുമെന്നതാണ് ഭക്തരുടെ വിശ്വാസം. പണ്ട് ഈ വിഗ്രഹം വളരെ ചെറുതായിരുന്നു. ആളുകൾ ഇതിനു ചുറ്റും പ്രദക്ഷിണം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ വിഗ്രഹത്തിന്റെ വലുപ്പം കൂടിയത് കാരണം പ്രദക്ഷിണം നടക്കുന്നില്ല. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒട്ടേറെ കഥകളുണ്ട്. അഗസ്ത്യ മുനിയുമായി ബന്ധപ്പെട്ടതാണ് അവയിലൊന്ന്. ഇവിടെ വിഷ്ണുവിന് വേണ്ടി ഒരു ക്ഷേത്രം പണിയാൻ അഗസ്ത്യൻ ആഗ്രഹിച്ചു. എന്നാൽ വിഗ്രഹത്തിന്റെ കാൽ വിരലിലെ നഖം തകർന്നതിനാൽ പ്രതിമ സ്ഥാപിക്കുവാനായില്ല. ഇതിൽ അസ്വസ്ഥനായ മുനി ശിവനെ തപസ് ചെയ്തു. കൈലാസ സമാനമായ അന്തരീക്ഷമായതിനാൽ ഈ പ്രദേശത്ത് ശിവനാണ് കുടിയിരിക്കേണ്ടതെന്ന് പറയുകയും ഇവിടെ വസിക്കുവാൻ ശിവനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. താൻ ഉമാമഹേശ്വര രൂപത്തിൽ ഇവിടെ കുടിയിരിക്കാമെന്ന് ശിവൻ വാഗ്ദാനം ചെയ്തു. അങ്ങനെയാണത്രേ ഇവിടം ശിവക്ഷേത്രമായി മാറിയത്. അഗസ്ത്യൻ ശിവനെ തപസ്സനുഷ്ഠിച്ചതെന്ന് കരുതപ്പെടുന്ന അഗസ്ത്യ ഗുഹയും കേടായ വിഷ്ണു വിഗ്രഹം സൂക്ഷിച്ച വെങ്കടേശ്വര ഗുഹയും ക്ഷേത്രത്തിനരികിലുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കാക്കകൾക്ക് ഇവിടെ പ്രവേശനമില്ല എന്നതാണ്. അഗസ്ത്യമുനി തപസ്സനുഷ്ഠിക്കുമ്പോൾ കാക്കകൾ അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയെന്നും കാക്കകൾക്ക് ഇവിടെ പ്രവേശിക്കുവാൻ കഴിയില്ലെന്ന് അദ്ദേഹം ശപിച്ചുവെന്നുമാണ് ഐതിഹ്യം. ഹിന്ദു വിശ്വാസം അനുസരിച്ച് കാക്ക ശനിദേവന്റെ വാഹനമായതിനാൽ ശനിക്ക് ഇവിടെ പ്രവേശിക്കുവാനാവില്ലെന്നും വിശ്വസിക്കുന്നു. ക്ഷേത്ര പരിസരത്തുള്ള മറ്റൊരു അത്ഭുതമാണ് പുഷ്കരണി എന്ന ചെറിയ ജലാശയം. ഇതിൽ നിന്നുള്ള വെള്ളം നന്ദി പ്രതിമയുടെ വായിലൂടെ പുറത്തേക്ക് വരുന്നു. പാറക്കെട്ടുകൾ തട്ടിയൊഴുകി വരുന്ന ശുദ്ധജലമാണിത്. എത്ര കടുത്ത വേനലിലും പുഷ്കരണിയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിലയ്ക്കാറില്ല. പുഷ്കരണിയിലെ പുണ്യസ്നാനം പാപങ്ങളകറ്റി ശുദ്ധീകരിക്കുമെന്ന് ഭക്തർ കരുതുന്നു. പുഷ്കരണി കുളിച്ച ശേഷം ഇവർ ശിവനെ തൊഴുകുന്നു. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.